ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ കൈലാസാദ്രീശകോണേ സുരവിടപിതടേ സ്പാടികേ മണ്ഡപേ സന്മാതങ്കാരാദിപീഠോപരിപരിലസിതം സേവ്യമാനം സുരൗഘൈ ജാനുസ്തം വാമബാഹും മൃഗമഭിപരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദ്യദ്യോഗവേഷ്ടം ദദതം ഋഷിഗണേ ജ്ഞാനമീശാനമീഡേ മാതങ്കാനനമബ്ജവാസരമണിം ഗോവിന്ദമാദ്യം ഗുരും വ്യാസം പാണിനിഗർഗനാരദഗണാദാദ്യാൻ മുനീന്ദ്രാൻ ബുധാൻ ദുർഗാം ചാപി മൃദംഗശൈലനിലയാം ശ്രീപോർക്കലീമിഷ്ടതാം ഭക്ത്യാ നിത്യമുപാസ്മഹേ സപദിനക്കുർവന്ത്വമീ മംഗളം. ദുർഗാസപ്തശതി ദ്വിതീയോധ്യായ മഹിഷാസുരസൈന്യവധ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിചേ നമ. സന്നദ്ധാഖില സൈന്യാസ്തേ സമുത്ഥ സ്തുരുതായുധ ആകിമേ തദ്ധിക്രോധാത് ആഭാഷ്യ മഹിഷാസുര അഭ്യധാവത ശബ്ദം ശബ്ദം അശേഷൈർ അസുരൈർവൃത സതദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം തിഷ. ത്രിലോകങ്ങളും സംക്ഷുബ്ധമായിരിക്കുന്നത് കണ്ടിട്ട് എന്താണ് കാരണം എന്നറിയാതെ കണ്ട് ദേവലോകത്ത് ആ ഇന്ദ്രന്റെ സിംഹാസനത്തിൽ അമർന്നിരിക്കുന്ന മഹിഷാസുരൻ അവിടുന്ന് ചാടി എണീക്കുകയാണ്. ആ കഠോരമായ ശബ്ദം എന്താണ്? ദേവിയുടെ ഉറക്കുള്ള ആ അട്ടഹാസം കേട്ട് പരിഭ്രമിച്ചിട്ട് അത് എവിടെ നിന്നാണ് എന്നറിയാത്തതിനാലെ സർവസൈന്യങ്ങളും ആ യുദ്ധസന്നദ്ധരായിട്ട് മഹിഷാസുരനോടൊപ്പം പുറപ്പെടുകയാണ്. സംഭ്രമത്തോടു കൂടിയിട്ട് മഹിഷാസുരൻ ആ ശബ്ദം എന്താണ് ഏതാണ് എന്നറിയാനായിട്ട് ശബ്ദം കേട്ട ദിക്കിലേക്ക് പായുകയാണ്. കൂടെ യുദ്ധസന്നദ്ധരായിട്ട് അനവധി അസുരന്മാരും ഉണ്ട്. പാദാക്രാന്ത്യാനദഭുവം കിരീടോല്ലിഖിതാംബര ക്ഷോഭിതാശേഷപാതാളാം ധനുർജ്യാനി സ്വനേനത ദിശോഭുജ സഹസ്രേണ സമന്താത് വ്യാപ്യ സംസ്ഥിതം തഥപ്രവ വൃതേ യുദ്ധം തയാ ദേവ്യാസുരേ ദുഷ ശസ്ത്രാസ്ത്രൈ ബഹുധാ മുക്തൈരാദീപിത ദിഗന്തരം മഹിഷാസുര സേനാനി ചിക്ഷുരാഖ്യോ മഹാസുര. തേജസ്സുകൊണ്ട് ത്രിലോകങ്ങളും വ്യാപിച്ച പാദതാടനത്താൽ താഴ്ന്നുപോയ ഭൂമിയോടുകൂടിയ കിരീടത്താൽ ഉല്ലിഖിതമായ ആകാശത്തോടുകൂടിയ ധനുസിന്റെ സ്വരത്താൽ ക്ഷോഭിതമായ പാതാളത്തോടുകൂടിയ ആ മഹാമായയെ ദേവിയെ ചണ്ഡികാദേവിയെ മഹിഷാസുരൻ നേരെ നിന്നിട്ട് കാണുകയാണ്. സഹസ്രകരങ്ങളാൽ 14 ലോകവും നിറഞ്ഞ ആ മഹാമായയോട് ദേവവിദ്വേഷികളായിട്ടുള്ള അനവധി അസുരന്മാരെ പലവിധ ആയുധങ്ങളുമായിട്ട് യുദ്ധത്തിനായിട്ട് ചെല്ലുന്നു. ആ യുദ്ധത്തിലെ അസ്ത്രജാല പ്രയോഗത്താലെ ദിക്കുകളെല്ലാം പ്രകാശിക്കുകയാണ്. യുയുധേ ചാമരശ്ചാന്യൈ ചതുരംഗബലാന്വിത രഥാനാം അയുധൈ ഷഡ്ഭി രുദഗ്രാഖ്യോ മഹാസുര അയുദ്ധ്യത അയുധാനാം ച സഹസ്രേണ മഹാഹനു പഞ്ചാശത് ദിഷ്ടനിയുധൈർ അസിലോമ മഹാസുര അയുധാനാം ശതൈ ഷഡ്ഭിർ ഭാഷ്കലോ യുയുധേരണെ ഗജവാജി സഹസ്രൗഖൈർ അനേകൈ പരിവാരിത വൃതോ രഥാനാം കോടിയാച യുദ്ധേ തസ്മിൻ അയുദ്ധ്യത ബിടലാഖ്യോ അയുധാനാം ച പഞ്ചാശദ്ഭി രഥായുധേ യുയുധേ സംയുഗേ തത്ര രഥാനാം പരിവാരിത അന്വേച തത്രായുധശോ രഥാനാഗ ഹയേർവൃത യുയുധേ സംയുഗേ ദേവ്യ ധു സഹ തത്ര മഹാസുര കോടി കോടി സഹസ്രൈസ്തു രഥാനാം ദന്തിനാം തഥ ഹയാനാം ച വൃതോ യുദ്ധേ തത്രാഭൂൻ മഹിഷാസുര തോമരേർ ബിന്ദിപാലൈശ്ച ശക്തിപിർ മുസലൈസ്തഥ യുയുധു സംയുഗേ ദേവ്യ ഖഡ്ഗൈ പരശു പട്ടിശൈ കേജിച്ച ചിക്ഷുപു ശക്തീകേചിത് പാശാം സ്തഥാപരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേതാം ഹന്തും പ്രചക്രമു സാപി ദേവി തതസ്ഥാനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡിക ലീലയൈവ പ്രചിച്ഛേദ നിജ ശസ്ത്രസ്ത്രവർഷിണി അനായസ്താനനാദേവി സ്തൂയമാന സുരക്ഷിഭി മുമോജാസുര ദേഹേഷു ശസ്ത്രണ്യസ്ത്രാണി ജേശ്വരി. മഹിഷാസുരന്റെ സേനാനായകൻ ചിക്ഷുരൻ ചതുരംഗ സേനയോടും മറ്റനവധി അസുരന്മാരോടും ചേർന്ന് ചാമരൻ 60,000 രഥങ്ങളോടുകൂടി ഉദഗ്രൻ എന്നിങ്ങനെ മഹിഷാസുരന്റെ അതിപ്രബലരായിട്ടുള്ള 3 സേനാനായകന്മാരെ ആ മഹാമായയോട് യുദ്ധം ആരംഭിക്കുകയാണ്.
മഹാഹനു എന്ന അസുരൻ ഒരു കോടി തേരുകളോട് കൂടിയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത്. അസിലോമാവ് എന്ന മഹാസുരൻ 5 കോടി തേരുകളോട് കൂടിയും ഭാഷ്കളൻ എന്ന അസുരൻ 60 ലക്ഷം തേരോട് കൂടിയും ദേവിയോട് യുദ്ധം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നു. പരിവാരിതൻ എന്ന അസുരൻ 1000 കണക്കിന് ആനകള് കുതിരകള് 1 കോടി തേര് ഇങ്ങനെ അനവധി വലിയ ഒരു സൈന്യസന്നാഹത്തോടു കൂടിയിട്ട് ദേവിയോട് എതിരിടുന്നു. ബിഡാലാഖ്യോ യുധാനാം ച പഞ്ചാശദ്ഭിരഥായുധൈ. പിന്നെ ബിഡാലൻ എന്ന് പേരായിട്ടുള്ള അസുരൻ 500 കോടി തേരുകളെ കൊണ്ട് യുദ്ധത്തിനായിട്ട് ദേവിയുടെ അടുത്തേക്ക് വരുന്നു. വീണ്ടും മറ്റനേകം മഹാസുരന്മാരും 10000 കണക്കിന് രഥങ്ങളും ആനകളും കുതിരകളും ദേവിയോട് യുദ്ധം ചെയ്യാനായിട്ട് ഇതാ ആരംഭിച്ചിരിക്കുന്നു. കോടിക്കോടി രഥങ്ങളും ആനകളും കുതിരകളുമായിട്ട് മഹിഷാസുരനും ദേവിയോട് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. തോമരങ്ങള് ഭിന്തിപാലങ്ങള് ശക്തികള് മുസലങ്ങള് ഘടകങ്ങള് മഴുക്കള് പട്ടിശങ്ങള് തുടങ്ങിയിട്ട് വിവിധ പ്രകാരത്തിലുള്ള അനവധി ആയുധങ്ങൾ കൊണ്ട് അസുരന്മാരെ ആ ചണ്ഡികാദേവിയുമായിട്ട് ഏറ്റുമുട്ടണു. ചില അസുരന്മാരെ വേലികളും പാശങ്ങളും ഒക്കെ എറിഞ്ഞിട്ട് ദേവിയെ എങ്ങനെയെങ്കിലും പിടിച്ചു കെട്ടാനായിട്ട് ശ്രമിക്കുന്നു. ചിലര് ഘടകത്താൽ പ്രഹരിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ മായാമോഹിനിയായ ചണ്ഡികാദേവി ശസ്ത്രാസ്ത്രങ്ങളെ പ്രവർഷിച്ചിട്ട് ആ മായാലീല തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുമോജാസുരദേഹേഷു ശസ്ത്രണ്യസ്ത്രാണിച ഈശ്വരി. അനായാസമായ മുഖമുള്ളവളും ദേവർഷിമാരാൽ സ്തുതിക്കപ്പെടുന്നതുമായ ഈശ്വരി. അസുരനിഗ്രഹം വളരെ വേഗത്തിൽ ഇതാ ഇവിടെ സാധ്യമാക്കുകയാണ്. സോഭി ക്രുദ്ധോദ്ധുതസടോ ദേവ്യാ വാഹനകേസരി ചചാര സുരസൈന്യേഷു വന്വേ ശിവ ഹുദാശന നിശ്വാസാൻ മുമുജേയാംശ യുദ്ധ്യമാന രണേംബിക തയേവ സദ്യപുസംഭൂത ഗണാശത സഹസ്രശ യുയുദുസ്തേ പരശുഭിർ ഭിന്തി പാലാസി പട്ടിശൈ നാശയന്തോ സുരഗണാൻ ദേവി ശക്തിയുപബൃംഹിത അവാദയന്ത പടഹാൻ ഗണാശംഖസ്തഥാ പരേ മൃദംഗാശ്ച തഥൈവാന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ തഥോ ദേവി ത്രിശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭി ഗഡ്ഗാധിപിഷ്ട ശതശോ നിജഖാന മഹാസുരാൻ പാദയാമാസ ചൈവാന്യാൻ ഖണ്ഡാനിസ്വന വിമോഹിതാൻ അസുരാൻ ഭുവി പാശേന ബദ്ധ്വാചാന്യകർഷയത് കേചിദ്വിധാകൃതാസ്തീക്ഷ്ണൈ ഖഡ്ഗപാദൈസ്തഥാ പരേ വിബോധിത നിപാതേന ഗദ ഗദയാ ഭുവിശേരതെ വേമുശ്ച കേചിത് രുധിരം മുസലേന ഭൃശംഹത കേചിന്നിപതിതാ ഭൂമൗ ഭിന്നാ ശൂലേന വക്ഷസി നിരാകൃത ശരൗഘേണ കൃതാ കേചിത് രണാജിരെ സേനാനുകാരിണപ്രാണാൻ മുമുജിസ്ത്രി ദശാർദ്ദന കേഷാംചിത് ബാഹവശ്ചിന്നാ ഛിന്നഗ്രീവാസ്തഥാപരെ ശിരാംസി പേതുരന്വേഷാം അന്യേ മധ്യേ വിദാരിത വിച്ഛിന്ന ജംഘാസ്തപരെ പേതുരുർവ്യാം മഹാസുര ഏകബാഹുവാക്ഷി ചരണ കേചിത് ദിവ്യ കേചിത് ദേവ്യ ദ്വിധാകൃത ചിന്നേഭി ചാന്യേ ശിരസി പതിത പുനരുദ്ധിത കബന്ധ യുയുധുർദേവ്യ ഗൃഹീത പരമായുധ നന്ദ്രതുശാപരേ തത്ര യുദ്ധേ തൂര്യാലയാശ്രയ കബന്ധാശ്ചിന്ന ശിരസ ഘടകശക്തിഷ്ടിപാണയ തിഷ്ടതിഷ്ടേതി പാഷന്തോ ദേവീ മന്യേ മഹാസുര പാതിതൈ രഥനാഗാശ്വൈ രസുരൈശ വസുന്ധര അഗമ്യാസാഭവത്തത്ര യഥാ യത്രാഭൂത്സ മഹാരണ. നോക്കൂ, സോഭിക്രുദ്ധോ ധുതസടോ ദേവ്യാ വാഹനകേസരി. ദേവിയുടെ വാഹനായിട്ടുള്ള ആ സിംഹം ക്രൗര്യത്താല് ഇളകിയ ചട കൊടഞ്ഞിട്ട് അഗ്നി കാട്ടുതീയായിട്ട് കാടിനെ എരിക്കണത് എങ്ങനെയാണോ അതുപോലെ ആ അസുരപ്പടയുടെ ഇടയിൽ ഇറങ്ങിയിട്ട് സഞ്ചരിക്കുകയാണ്. മഹായുദ്ധം തുടങ്ങിയതോടെ അംബികാദേവിയുടെ നിശ്വാസങ്ങളിൽ നിന്നും ശതസഹസ്രം ചണ്ഡികാഗണങ്ങള് സംഭൂതാവുകയാണ്. ആ ചണ്ഡികാഗണങ്ങള് ദേവീശക്തിയാൽ ഊർജം ഉൾക്കൊണ്ട് പരശു ഭിന്തിപാലം വാൾ പട്ടിശം എന്നിങ്ങനെയുള്ള ആയുധങ്ങൾ കൊണ്ട്
യുദ്ധത്തിലെ അസുരഗണങ്ങളെ നശിപ്പിക്കുകയാണ്. യുദ്ധമഹോത്സവത്തിന്റെ ആഘോഷം മുഴങ്ങി. ദേവീഗണങ്ങള് പടഹങ്ങളെ മുഴക്കി. ചിലരെ ശംഖൂതി, ചിലരെ മൃദംഗം വായിക്കണു. അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. തഥോ ദേവി ത്രിശൂലേന ഗദയാ ശക്തി വൃഷ്ടിഭി. ത്രിശൂലം, ഗദാ, വേലേ, ഘടകം തുടങ്ങി അയോധന സാമർഥ്യങ്ങളാലെ നൂറുകണക്കിന് മഹാസുരന്മാരെ ക്ഷണനേരം കൊണ്ട് ദേവി നിഗ്രഹിച്ചു. ദേവിയുടെ ഘണ്ടാമണിയുടെ ശബ്ദം, ആ ഘണ്ടാമണി ഐരാവതം നൽകിയിട്ടുള്ളതാണ്. ആ ഘണ്ടാമണിയുടെ ശബ്ദം കേട്ട് ചില അസുരന്മാര് ബോധരഹിതരായിട്ട് നിലംപതിച്ചിരിക്കുന്നു. ചില അസുരന്മാരെ പാശത്താൽ കെട്ടി ഭൂമിയിലൂടെ വലിച്ചിളക്കിയാണ്. ചില അസുരന്മാരെ തീക്ഷ്ണങ്ങളായുള്ള വാളിനാൽ രണ്ടായിട്ട് പിളർന്നിരിക്കുന്നു. അതുപോലെ ഗദയുടെ മർദ്ദനമേറ്റ് ചതഞ്ഞരഞ്ഞിട്ട് ചിലര് ഭൂമിയിൽ വീണ് കിടക്കുന്നു. ഇരുമ്പലക്ക കൊണ്ടുള്ള പ്രഹരമേറ്റ് ചിലര് രക്തം ഛർദിക്കുന്നു, കുഴഞ്ഞു വീഴണു. ശൂലം കൊണ്ടുള്ള കുത്തേറ്റ് പെടഞ്ഞു മരിക്കണു. ഇങ്ങനെ സേനാനുകാരിണപ്രാണ മുമുചിസ്ത്രി ദശാർദ്ധന, സേനാനായകന്മാരായ ചില അസുരന്മാരെ യുദ്ധഭൂമിയിൽ ശരമേറ്റ് മരിച്ചു വീഴണു. ചിലരുടെ കൈകൾ ഛിന്ന ഭിന്നങ്ങളായി, ചിലര് ഭിന്നിക്കപ്പെട്ട കഴുത്തുകളോടുകൂടിയവരും, വേറെ ചിലരെ ശിരസ്സില്ലാത്തവരും, ചിലര് ദേഹം നെടുകെ പിളർന്നവരും ഒക്കെയായി പ്രാണം നഷ്ടപ്പെട്ടവരായി. അങ്ങനെ യുദ്ധത്തിലെ മറ്റു ചില മഹാസുരന്മാര് വിച്ഛിന്നമായ കാലുകളോട് താഴെ വീണ് കിടക്കണത് കാണുന്നു. ചിലർക്ക് കയ്യും കാലും ഒന്നും ഇല്ല, ഒക്കെ നഷ്ടായിരിക്കുന്നു. മറ്റു ചില മഹാസുരന്മാരെ ചിന്ന ശിരസ്സുകളായിട്ട്, കപന്ധരൂപികളായിട്ട്, അതായത് തല കാണാനില്ല, കയ്യിൽ കിട്ടിയ ആയുധങ്ങൾ കൊണ്ട് ആ രൂപം ദേവീഗണത്തെ നേരിടണു, ദേവിയെ വധിക്കാനായിട്ട് ശ്രമിക്കുന്നു. വാദ്യഘോഷങ്ങളും വിജയഭേരികളും അക്രമോത്സുകതയും ആ യുദ്ധഭൂമിയിലെ അനാവൃതമായിരിക്കുന്നു. ശിരസറ്റ കബന്ധങ്ങള്, ഘടുക്കം, വേല തുടങ്ങിയവയുമായി ചില മഹാസുരന്മാരെ ദേവിയോട് ആജ്ഞാപിച്ചിട്ട് അല്ലറി വിളിച്ച് യുദ്ധം ചെയ്യുന്നു. അങ്ങനെ ആ മഹായുദ്ധം എവിടെയാണോ ആരംഭിച്ചത്, ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഭൂപ്രദേശത്ത് വീണ രഥങ്ങള്, ആനകള്, കുതിരകള്, അസുരന്മാരെ, ഇങ്ങനെ മൃതദേഹങ്ങളാൽ നിറഞ്ഞിട്ടുള്ള ആ സ്ഥലത്തേക്ക് ആർക്കും തന്നെ കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥയായിരിക്കണം. അങ്ങനെ സുമേധസ്സു മഹർഷി സവിസ്തരം ചന്ദികാദേവിയുടെ കഥ സുരഥ സമാധികളോട് വിവരിക്കുകയാണ്. ശോണിദൗഖ മഹാനദ്യ സദ്യസ്തത്ര വിശുശ്രുവു മധ്യേ ച അസുരസൈന്യസ്യ വാരണാസുരവാചിന ക്ഷണേര തൻ മഹാസൈന്യം അസുരാണാം തഥാംബിക ന്യുന്യേക്ഷയം യഥാവന്യി തൃണദാരു മഹാജയം സ ച സിംഹോ മഹാനാദം ഉത്സൃജൻ ധൂതകേസര ശരീരേഭ്യോമരാരീണ അസൂനിവ വിചിന്വതി ദേവ്യാ ഗണൈസ്തൈസ്തത്ര കൃതം യുദ്ധം തഥാസുരേ യഥൈനാം തുഷ്ടുവുർദേവ പുഷ്പവൃഷ്ടി മുജോദിവി. അങ്ങനെ ആ അസുരമധ്യത്തിലെ അസുരഗജവാചികളുടെ രക്തപ്രവാഹം മഹാനദികളായിട്ട് ഒഴുകി തുടങ്ങിയിരിക്കുന്നു. പുല്ലിലും തടിയിലും എന്ന് വേണ്ട എല്ലാ കൂട്ടങ്ങളെയും ദഹിപ്പിക്കുന്ന അഗ്നി എങ്ങനെയാണോ ഒരു പ്രദേശത്തിലെ വേഗത്തിൽ വ്യാപിക്കുന്നത്, അതുപോലെ ആ മഹിഷാസുരന്റെ സൈന്യത്തെ ക്ഷണനേരം കൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചണ്ഡികാദേവി. അങ്ങനെയുള്ള ആ മഹാമായ ആ ചണ്ഡികാദേവി നമ്മിലെ മഹിഷവാസനകളെ, ആസുരിക ചിന്തകളെ നശിപ്പിച്ചിട്ട് മുക്തിപഥത്തിലേക്ക് നയിക്കട്ടെ. അതിനായിട്ട് ആ മഹാമായയോട് പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, വിജയം എപ്പോഴും സന്തോഷം പ്രദാനം ചെയ്യണം. തങ്ങളെ ഏറെക്കാലമായി ശല്യം ചെയ്തുകൊണ്ടിരുന്ന അസുരന്റെ, ആ മഹിഷാസുരന്റെ നാശം അടുത്തു എന്ന് ദേവന്മാർക്ക് മനസ്സിലായി. ആ ദേവന്മാരെ തങ്ങളെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ള ആ മഹാമായയുടെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചിട്ട് പൂക്കളാൽ വർഷം ചെയ്തിട്ട് ദേവിയെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മഹാത്മ്യേ
മഹിഷാസുര സൈന്യവധോ നാമ ദ്വിതീയോധ്യായ മാധർമ്മേ മധുകൈടഭഗ്നി മഹിഷ പ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിത ധൂമ്രലോചനവദേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്ത ബീജതനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ ആദൌ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൌ സ്ഥിതം മാം വിൺമൂത്രാമേധ്യ മധ്യേ കഥയതി നിതരാം ജാഠരോ ജാതവേദ യദ്യദ്വൈ തത്ര ദുഃഖം വ്യഥയതി നിതരാം ശക്യദേകേന വക്തും ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീമഹാദേവ ശംഭോ.